സർ, ഇന്നലെ എന്റെ അനിയൻ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തരിപ്പിപ്പോയി. അപ്പൊ അമ്മ വന്നിട്ട് തലയിലും പുറകിലൊക്കെ അടിക്കുന്നത് കണ്ടു. അത് സയന്റിഫിക്കലി പ്രൂവൺ ആണോ? എന്താണ് ഡോക്ടറിന്റെ അഭിപ്രായം? നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമായത്. ആർക്കെങ്കിലും പെട്ടെന്ന് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ ഉടനെ അടുത്തുള്ള ആൾ വന്ന് ബാക്കിൽ തട്ടുകയോ തലയിൽ തട്ടുകയോ ചെയ്യും. അതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ശരിക്കും ചെയ്യേണ്ടത് നമ്മുടെ സോളോയിങ്ങിന്റെയും ശ്വാസം കഴിക്കുന്നതിന്റെയും പ്രത്യേകതയും തൊണ്ടയുടെ പ്രത്യേകതയും കൊണ്ടാണല്ലോ ഈ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യും. നമ്മൾ ശ്വാസം വലിക്കുന്ന സമയത്ത് നമ്മൾ അന്നനാളം അടയുകയും കാറ്റ് ശ്വാസനാളത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത് ക്ലോസ് ആവുകയും അതേ സമയം തന്നെ ഇത് ഓപ്പൺ ആവുകയും ചെയ്യുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലേക്ക് പോകും. അതായത് നമ്മളെ ശ്വാസനാളത്തിലേക്ക് അത് കടന്നു പോകും. അപ്പോഴാണ് നമുക്ക് ഈ തരിപ്പി പോകുന്നത്. ശരിയാണ്. ചുമയെ നിർത്തുന്നതല്ല നല്ലത്, ചുമയ്ക്കാൻ വിടുകയാണ്. നല്ലവണ്ണം ചുമയ്ക്കുക വേണ്ടത്. അത് കുട്ടികളായാലും വലിയ ആൾക്കാരായാലും. കാരണം നമ്മൾ ആ സമയത്ത് വന്ന് പുറത്തു തട്ടുകയോ തലയിൽ അടിക്കുകയോ ചെയ്യുമ്പോൾ ആ ചുമയുടെ റിഫ്ലക്സ് സ്റ്റോപ്പായി പോകും. അതിനൊരു ഒരു ബ്ലോക്ക് വരും. അതൊരിക്കലും നല്ലതല്ല.